എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം പി ആർ മുരളി. എല്ലാവർക്കും പെർഫെക്റ്റ് നൊട്ടേഷൻസ് ട്യൂട്ടോറിയൽ ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ഗാനം ഏതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണാൻ തോന്നുന്നു. ചാമരം എന്ന ചിത്രത്തിന് വേണ്ടി ശ്രീ പൂവച്ചൽ ഖാദർ അവർ എഴുതി, ശ്രീ എം ജി രാധാകൃഷ്ണൻ സംഗീതം ചെയ്ത്, ശ്രീമതി ജാനകിയമ്മ പാടിയ നാഥ നീവരു കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു എന്ന ഗാനമാണ് ഞാൻ ഇന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ശ്രുതി നാല് ഘട്ടം, അതായത് എഫ്, ത്രീ ഫിംഗറിൽ എഫ് ഉള്ള ഫ്ലൂട്ടിലാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഇതിൻ്റെ രാഗം ശങ്കരാഭരണത്തിൻ്റെ സ്വരങ്ങളാണ് വരുന്നത്. പക്ഷേ അതിൽ ഒരു കൈശിക നിഷാദം, അതായത് ചെറിയ നിഷാദം ഫ്ലൂട്ടിൽ ഹാഫ് നോട്ട് കൂടി വരും. ഇനി അപ്പോൾ ശങ്കരാഭരണം എന്ന് പറയുമ്പോൾ മാ, അത് ചെറിയ മാ ഹാഫ് നോട്ട്. പാദ അപ്പോൾ മധ്യമം ആണ് ഹാഫ് നോട്ട് വരുന്നത് ഫ്ലൂട്ടിൽ, ബാക്കിയെല്ലാം ഫുൾ നോട്ട് വരുക. സരി ഗ മ ഹാഫ് നോട്ട്, പാദ നീ സനി ധ പ മ ഗ രി സ. അതിൻ്റെ കൂടെ നീ ചെറിയ നീ കൂടി അടി ഹാഫ് നോട്ട് വരും. കൈശി നിഷാദം നീ ദ പ നിഷാദം കൂടി ആഡ് ചെയ്യുന്നത്. അപ്പോൾ ശങ്കരാമണത്തിൻ്റെ സ്വരങ്ങൾ ഞാൻ വായിക്കാം. ചെറിയൊരു ഫ്രെയിം വായിക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫ്രെയിം. ഇപ്പോൾ ലൈറ്റ് മ്യൂസിക് ആകുമ്പോൾ നമുക്ക് രാഗം നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേങ്കിലും ശങ്കരാഭരണത്തിൻ്റെ റൂട്ടിൽ കൂടിയാണ് പോകുന്നത്. അഡീഷണലായിട്ടൊരു ചെറിയ നിഷാദം, അത് ഹാഫ് നോട്ട് വരും. മധ്യമം ഹാഫ് നോട്ട് വരും ഫ്ലൂട്ടിൽ. അപ്പോൾ ഇതിൻ്റെ ഇൻട്രൊഡക്ഷൻ മ്യൂസിക് എന്ന് പറയുമ്പോൾ ആദ്യമേ സന്തൂരാണ് തുടങ്ങുന്നത്. അതിനുമുമ്പായിട്ട് എം ജി രാഷൻ ചേട്ടനും ഞാനും തമ്മിലുള്ള ഒരു ബന്ധം ഓർക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ 4-5 സിനിമകളിൽ ഞാൻ ഫ്ലൂട്ട് വായിച്ചിട്ടുണ്ട്. പിന്നെ അന്നക്കുട്ടി കോടമ്പക്കം എന്ന സിനിമയുടെ റീ റെക്കോർഡിങ്, അതായത് സിനിമ നടന്നുകൊണ്ടിരിക്കുമ്പോഴുള്ള മ്യൂസിക്കിൽ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട് റീ റെക്കോർഡിങ് ട്രിവാൻഡ്രം ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ കണ്ടക്ട് ചെയ്ത ഞാനാണ്. പിന്നെ ബേണി ഗണേഷിൽ ബേണിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കമ്പോസിംഗ് എല്ലാം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിച്ചായിരുന്നു ഞങ്ങളെല്ലാം ചെയ്തത്. അപ്പോൾ ആ ഒരു ഓർമ്മയും അദ്ദേഹം ചെയ്ത അനവധി ഗാനങ്ങളെല്ലാം നമുക്കറിയാമല്ലോ, എല്ലാം വളരെ ഹിറ്റായിട്ടുള്ള പാട്ടുകളാണ്. അദ്ദേഹത്തിനെ ഞങ്ങൾ ഈ സമയത്ത് അദ്ദേഹത്തിനെ ഓർക്കുന്നു. അപ്പോൾ അദ്ദേഹം സംഗീതം ചെയ്തു. ഇനി ഇതിൽ ഫ്ലൂട്ട് വായിച്ചിരുന്നത് എൻ്റെ ഹിന്ദുസ്ഥാനി ഗുരുവായ ശ്രീ ഗുണസിംഗ് സാറാണ്. മദ്രാസിലായിരുന്നു എൻ്റെ റെക്കോർഡിങ്. ആ സമയത്ത് ഞാൻ മദ്രാസിലില്ല. അതിനുശേഷമാണ്, 80s ഞാൻ മദ്രാസിൽ എത്തുന്നത്. അപ്പോൾ അവിടെ വെച്ച് ഇത് അദ്ദേഹത്തിനെ കണ്ടക്ട് ചെയ്ത് അസിസ്റ്റ് ചെയ്തത് എൻ്റെ ഗുരു ഗുണസിംഗ് സാറായിരുന്നു. അദ്ദേഹം തന്നെയാണ് ഇതിൽ ഫ്ലൂട്ടും വായിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം വായിച്ച ഫ്ലൂട്ട് ഇപ്പോൾ ഞാൻ വായിച്ച് കേൾപ്പിക്കാൻ ഞങ്ങളെ, അതിനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി. അദ്ദേഹത്തിനെ ഞാൻ രണ്ടുപേരെയും മനസ്സിൽ ധ്യാനിക്കുന്നു, നമിക്കുന്നു. താങ്ക് യു. ഇതിൻ്റെ ഇൻട്രൊഡക്ഷൻ മ്യൂസിക് ആദ്യം സന്തൂർ ശിവകുമാർ ജിയൊക്കെ വായിക്കുന്ന ഇങ്ങനെ ട്രണ്ട് അങ്ങനത്തെ സന്തൂരിൽ
ഇൻട്രഷൻ താളമില്ലാതെ പദ പഗ സനി പദ പഗ സനി പദ പഗ സനി നീ വായിക്കുമ്പോ അങ്ങനെ വരും അങ്ങനെ വരും. അപ്പൊ അവിടെ ഒരു ബേർഡ്സിന്റെ ഒക്കെ ശബ്ദം വരും, അത് കണ്ട് സനി ദസ സനി ദസ അസായാലും തകടകടങ്ങനെ വരും. അപ്പൊ ഒന്നിന്റെ വായിക്കാം പദ പഗ സനി ബേർഡ്സിന്റെ ശബ്ദം സനി ദസ അവിടെ ബേർഡ്സിന്റെ ശബ്ദം അത് കഴിയുമ്പോ ബെല്ല് ഓർഗണിലെ ബെൽറ്റാണ് ഗ മ പ സ പ ഗ മ പ സ പ അപ്പോൾ അവിടെ നിന്ന് ജാനിയമ്മ ഹമ്മിങ് വരും ഗരി ഗരി മകരി സനി ഗ ഗ വന്ന രീതിയാണ് രി ഗ മക മകരി ഗ മക മകരി ഗ മക മകരി ഗ എന്ന് ഫസ്റ്റ് വരും രി മകരി സനി അവിടെ ചെറിയ ഹാഫ് ഉണ്ട് രിമഗരി സനി രിമഗരി സനി. അപ്പൊ എന്നാണ് പാട്ട്. അപ്പൊ അപ്പൊ അത് കണ്ട് അപ്പൊ ബെല്ല് ക്ലാങ് എന്ന് വരും ബെല്ല് നിരിമണി അങ്ങനെ സാധനം വരും നിരിമണി ചെറിയ രീതി തന്നെ നിരിമണി. അത് കഴിഞ്ഞിട്ട് പനിമ പനി പനി ചെറിയ പനിമ പനി വലിയ പനിമ പനി പനിമ പനി മാ നമുക്ക് കിട്ടില്ല. അപ്പൊ മാ പോലെ കാണിക്കാനൊക്കെയുള്ളു, ഇതില് പ്രതിമധ്യമ കിട്ടുള്ളൂ, ചെറിയ മാ കിട്ടില്ല. സഗരിഗരിക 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 സ അവസാനം ബെല്ല് സഗപ്പ എന്ന് വായിക്കും സഗപ്പ. അപ്പൊ ഹാർപ്പിന്റെ ടോൺ കേട്ടുള്ളൂ താഴെ കേൾക്കും ഗരി സനി ദപ്പ മകരി സനി ദപ്പ അങ്ങനെ ആ സ്കെയിൽ ഇങ്ങനെ ഹാർപ്പ് വായിക്കാം. അപ്പൊ ഞാൻ മൊത്തം ഒന്ന് വായിക്കാൻ ശ്രമിക്കാം. സന്തൂര് പിന്നെ ബെല്ല് പിന്നെ ഹമ്മിങ് പിന്നെ ബെല്ല് പിന്നെ ഹമ്മിങ് പിന്നെ ബെല്ല് പിന്നെ ഹാർപ്പ്. ഇതാണ് ഇൻട്രൊഡക്ഷൻ.
അതുകൊണ്ട് നേരെ നമ്മൾ പാട്ടിലേക്ക് പോകും. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ, നാഥ നിസനിപ്പ നിസനിപ്പ. അപ്പൊ ഇതിന്റെ താളം തിസ്ര നട, 1 2 3 1 2 3. ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ മ്യൂസിക്കിന് താളമില്ല, വിരുത്തം പോലെയാണ്. ഇവിടെ നാദ 1 2 3 1 2 3, നിസനിപ്പ നീ നാദാ നീ വരും, നാദ നീ വരും നിസനിപ്പ നീ. കാലൊച്ച കേൾക്കുവൻ നീ സ നിസാസ നീ സ നിസാസ. കാതോർത്തു ഞാനിരുന്നു കാതോർത്തു നിസ നിസരികമാക നിസ നിസരിക നിസ നിസരികമാക കാതോർത്തു ഗരി ഗരി സനി ഞാനിരും നോ രീഗരി ഹരി രീഗരി സരി നിസ നിസരികമാക കാതോർത്തു ഗരി ഗരി സനി ഞാനിരും രീഗരി സരി നോ നിസ നിസരികമാക ഗരി ഗരി സനി രീഗരി സരി. അപ്പൊ അത്രയും വായിക്കാം. നാഥ നീ വരും കൊടുത്തോളാം. ഇതിൻ്റെ താളം തിസ്രനട, 1 2 3 1 2 3, മൂന്ന് ബീറ്റ്, മൂന്ന് അക്ഷരമുള്ള താളമാണ്. അപ്പോൾ അതിൽ ഈ ഹാർപ്പ് കഴിഞ്ഞിട്ട് നേരെ പല്ലവിയായി തൊട്ടാണ് താളം വരിക. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ എന്ന് പറയുമ്പോൾ നാഥ നിസനിപ്പ നീ നീ വരും നിസനിപ്പ നീ നാഥ നീ വരും നീ സ നിസാസ കാലൊച്ച നീ സനി കേൾക്കുവാൻ സാസ നിസനിപ്പ നീ സ നിസാസ നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ. കാതോർത്തു ഞാനിരുന്നു കാതോർത്തു നിസ നിസരികമാക നിസ നിസരികമാക കാതോർത്തു ഗരി ഗരി സനി ഞാനിരും ദീഗരി സരി നോ ദീഗരി സരി നിസ നിസരികമാക ഗരി ഗരി സനി രീഗരി സരി. കാതോർത്തു ഞാനിരുന്നു പത്രം നിർവഹിക്കാഞ്ഞിട്ട് നാദാദത്ത് മാഗഗരി വീതിയിൽ മാഗഗരി
ഗരി പ പ പദ പ മാഗ ഗരി ഗരി പ പ പ താവഗ മാഗ ഗരി വീതിയിൽ മറ്റേ ഗരി പപ്പാന്നാണ് ഇത് ദിഗരി സരി പപ്പത ദിഗരി സരി പ ദിഗരി സരി പ അത് സ്പീഡിലെ ദിഗരി സരി പപ്പത മാമകരി മാമകരി പക്ഷികൾ എന്നിഴി പക്ഷികൾ ദിഗരി സരി പപ്പത മാമകരി തൂവൽ വിരിച്ചു നിന്നോ തൂവൽ ദിഗരിഗസ വിരിച്ചു നിന്നോ സസാരി സനിസാ സസാരി സസാരി ഈ വാക്കുമ്പോൾ അരികരി എന്ന് വയ്ക്കും സസാരിഗരി സനി വിരിച്ചു നിന്ന് സാരി സനീത പോ സാരി സനീത സാരി സനീത പച്ചരിമിയാണ് നീത പോട്ട് വരും അപ്പൊ സാരി സനി സാരി സനീത പൂവൽ വിരിച്ചു നിന്നോ ഇത് രണ്ട് തവണ വരും, ഫുള്ളായിട്ട് രണ്ട് തവണ വരും. അപ്പോ അതില് കാതോത്തു ഞാനിരുന്നു, അവിടെ ചെറിയ വ്യത്യാസം വരും രണ്ടാമത്തെ പാടുമ്പോ കാതോത്തു നിസ നിസരിഗമാ ഗരി ഗരി സാനി നിസഗം നിസഗം ഗമാതമാരി നിസഗമത മരി മരി സനി നിസഗമത നിസഗമത മരി മരി സനി നിസഗമത കാതോത്തു നിസഗമത മരി മരി സനി നദീകരി ഹരി നിസഗമത മരി മരി സനി നിസഗമത മരി മരി സനി എന്നുള്ള ചേച്ചിരുന്നു കാതോത്തു ഞാനിരുന്നു രീകരി ഹരി. അപ്പൊ അതൊന്ന് വായിക്കാ ചേച്ചി. അവിടെ മാത്രമേ ചേച്ചി വരുള്ളൂ, രണ്ടാമത് വായിക്കാം. അപ്പൊ ഇത് രണ്ട് തവണ വരും, ആ രണ്ട് തവണ ഞാൻ മുഴുവനായിട്ട് വായിക്കാം. വൺ ടു ത്രീ വൺ ടു ത്രീ അതുകൊണ്ട് നാഥ നീവർ കാലച്ച കേൾക്കുവാൻ അങ്ങനെ ഒരു പരിപാടി വരും. അത് നിസനിപ്പ നാഥ നീവർ നിസനിപ്പ നീന കാലച്ച കേൾക്കുവാൻ നിരിപ്പ മതപമരി കാലച്ച നിരി നിരീപ മദപമരി നിരീപ മദപമരി നിരീപ മദപമരി കാലച്ച
അപ്പോ കേൾക്കുവാൻ വൺ ത്രിമാനി സാരി ഹരി ധനിസ വാൻ സാരി സരി ധനിസ സാരി ഹരി ധനിസ ഫാസ്റ്റ് ആയിട്ട് സാരി സരി ധനിസ വൺ വൺ അപ്പോൾ അവസാനത്തെ നാദ നീ വരും കാലച്ച കേൾക്കുവാൻ അതിൻ്റെ സ്വരം ഒന്നും പറയാം നിസ നി പാനീ നിരിപ്പ മത പരി ദിമാനി സാരി സരി ധനിസ നിസ നി പാനീ നിരിപ്പ മത പരി ദിമാനി സാരി സരി ധനിസ ഇങ്ങനെയാണ് വരുന്നത് പല്ലവി. ഇത് ഇടയ്ക്കുള്ള പല്ലവി വരുമ്പോൾ ഇത്ര മാത്രമേ വരുന്നുള്ളൂ, ഫുൾ പല്ലവി വരില്ല. നാദാനീവർ കാലച്ച കേൾക്കുവാൻ അനുപല്ലവി കഴിഞ്ഞിട്ടുള്ള പല്ലവി, അത് ഞാൻ അടുത്ത ഭാഗത്തിലേക്ക് പോകും. പിന്നെ അവസാനത്തെ പല്ലവി എന്ന് പറയുമ്പോൾ ഇത് ഫുള്ളായിട്ട് ഒറ്റ തവണ വന്നിട്ട് ഈ ഒരു പോർഷൻ വരും. അങ്ങനെയാണ് അവസാനത്തെ പല്ലവി പാട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എല്ലാവരിലേക്കും എത്തിച്ച് നമ്മുടെ ഈ പ്രോഗ്രാം വിജയിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും എന്നോടൊപ്പം ഉണ്ടാവും, എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൻ്റെ ഫസ്റ്റ് ബാക്ക്ഗ്രൗണ്ടുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം, താങ്ക് യു. ഇനി ഇതിലെന്തെങ്കിലും മനസ്സിലാവാത്ത പോർഷൻസ് ഉണ്ടെങ്കിൽ എൻ്റെ താഴെ കാണുന്ന നമ്പർ 9447200365 എന്ന നമ്പറിലേക്ക് വിളിച്ച് സംശയങ്ങൾ തീർക്കേണ്ടതാണ്. ഏത് സമയത്ത് വിളിച്ചാലും ഞാൻ നിങ്ങൾക്ക് സംശയങ്ങൾ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ടുമായിട്ട് കാണാം. ഓക്കെ, താങ്ക് യു.